അവസാനം നമ്മുടെ നാട്ടിലെ രണ്ട് വർഗീയവാദികൾ പരസ്യമായി ഔദ്യോഗികമായി ഒന്നിച്ചിരിക്കുകയാണ്. SDPI പോപ്പുലർ ഫ്രണ്ട് വിരുദ്ധത നിരന്തരം പറയുന്ന BJP RSS ആണ് ഞങ്ങളുടെ ശത്രു എന്ന് പ്രഖ്യാപിച്ചു നടക്കുന്ന SDPI അവസാനം പരസ്യമായി കൈകോർത്തിരിക്കുകയാണ്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ തലപ്പാടി ഗ്രാമപഞ്ചായത്തിൽ SDPIയുടെ അംഗം BJP അംഗങ്ങളുടെ പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. TE ഇസ്മയിൽ എന്ന SDPIയുടെ അംഗം BJPയുടെ രണ്ടംഗങ്ങളുടെ പിന്തുണയോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. BJP വിരുദ്ധതയാണ് ഞങ്ങളുടെ മുഖമുദ്ര എന്ന് പറഞ്ഞു നടക്കുന്ന SDPIക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം SDPI എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ BJPക്കും RSSനും എതിരാണ് എന്നാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ SDPI BJP RSS സംഘർഷം നടന്നിട്ടുള്ള ദക്ഷിണ കന്നഡയിലെ തലപ്പാടി പഞ്ചായത്തിൽ തന്നെ ഇത്തരത്തിൽ BJPയുടെ പിന്തുണയോടെ SDPI അംഗങ്ങൾക്ക് ഭരണം നേടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള രഹസ്യമായ കൂട്ടുകച്ചവടം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. തലപ്പാടി ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ മഞ്ചേശ്വരം മണ്ഡലവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ആ തലപ്പാടിയിൽ 24 അംഗങ്ങളാണുള്ളത്. അതിൽ 13 അംഗങ്ങൾ BJPക്കും 10 അംഗങ്ങൾ SDPIക്കും 1 അംഗം കോൺഗ്രസിനുമാണ്. കോൺഗ്രസിന്റെ 1 അംഗം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. അതോടൊപ്പം 1 SDPI അംഗം ഉംറയ്ക്ക് പങ്കെടുക്കുന്നതിനാൽ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ ഫലം വരേണ്ടിയിരുന്നത് 13 വോട്ട് BJPക്ക് 9 വോട്ട് SDPIക്ക് എന്നാണ്. BJP പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച 2 അംഗങ്ങൾ SDPI വോട്ട് ചെയ്തതോടെ SDPIക്കും BJPക്കും 11-11 വോട്ടുകൾ വീതം ലഭിച്ചു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിലാണ് TE ഇസ്മയിൽ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ BJPയുടെ പുഷ്പാവതി ഷെട്ടി വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ടത് SDPI എന്ന സംഘടന ഇപ്പോഴും നിരോധിത ഒരു പാർട്ടിയല്ല. പക്ഷേ SDPIയുടെ മാതൃസംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെയും അതുമായി അനുബന്ധപ്പെട്ട മുഴുവൻ സംഘടനകളെയും BJP സർക്കാർ ഈയടുത്ത് നിരോധിച്ചിരുന്നു. എന്നിട്ടും അവർ എന്തുകൊണ്ട് SDPI എന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ നിരോധിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതിനുള്ള ഉത്തരം ഇതൊക്കെ തന്നെയാണ്. അധികാരം പങ്കിടാനും മത്സരങ്ങളിൽ വിജയിക്കാനും SDPIയുടെ ആവശ്യം BJPക്കുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ BJP കർണാടകയുടെ സമസ്ത മേഖലയിലും കനത്ത തിരിച്ചടിയാണ് ഏറ്റുവാങ്ങിയത്. പക്ഷേ ദക്ഷിണ കന്നഡ ജില്ലയിൽ മാത്രം BJPക്ക് അവരുടെ സ്വാധീനം നിലനിർത്താൻ സാധിച്ചു. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് SDPI ആണ്. SDPI കോൺഗ്രസിൻ്റെയും JDSൻ്റെയും വോട്ട് ബാങ്കിൽ ഉണ്ടാക്കിയ വിള്ളലാണ് യഥാർത്ഥത്തിൽ BJPയെ പലയിടങ്ങളിലും ദക്ഷിണ കന്നഡയിലും കർണാടകയിലെ ചില ഭാഗങ്ങളിലും വിജയിപ്പിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ SDPIയെ നിലനിർത്തേണ്ടത് BJPയുടെ ആവശ്യമാണ്. അവർക്ക് മതേതര കക്ഷികളുടെ വോട്ട് ബാങ്കുകൾ ഭിന്നിപ്പിക്കാനും മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കാനും SDPIയെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ തലപ്പാടിയിലെ പോലെ അധികാരം പങ്കുവയ്ക്കാനും പരസ്യമായി അവർക്ക് ഒരു മടിയുമില്ല. ഈ സംഭവത്തെക്കുറിച്ച് SDPIയുടെ കർണാടക സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വിശദീകരണം, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ BJPയുടെ പിന്തുണ തേടിയിട്ടില്ല എന്നാണ്. എന്നാൽ BJP പിന്തുണയോടെ വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് ഒരു ഉത്തരവും അവർക്ക് പറയാനില്ല എന്നതാണ് ഏറ്റവും പരിഹാസ്യമായ കാര്യം. നിമിഷം തോറും BJP RSS വിരുദ്ധത പറയുന്നവരാണ് SDPIക്കാർ. അതുപോലെ തന്നെയാണ് SDPIയും ആ പോപ്പുലർ ഫ്രണ്ടും ഒക്കെ നാടിനാപത്താണ്, അവർ ഭീകര സംഘടനകളാണ് എന്ന് പ്രചരണം നടത്തുന്നവരാണ് BJPക്കാർ. പക്ഷേ അധികാരത്തിൻ്റെ കാര്യമെത്തുമ്പോൾ അവർ പരസ്പരം കൈകോർക്കുന്ന കാഴ്ചയാണ് കർണാടകയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പരസ്പരം അക്രമങ്ങൾ അഴിച്ചുവിടുകയും സമൂഹത്തിനൊരു വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇരു കൂട്ടരും പക്ഷേ അധികാരത്തിൻ്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എന്ന് തലപ്പാടിയിലെ സംഭവം തെളിയിക്കുന്നു. ഇതുവരെ SDPIയുടെ ഭാഗത്തു നിന്നും ഈ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുമെന്നുള്ള ഒരു പ്രസ്താവന വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ BJPയുടെ ഭാഗത്ത് നിന്നും ഒരു വിശദീകരണവും, എന്തുകൊണ്ട് BJPയുടെ 2 അംഗങ്ങൾ SDPI സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ BJPയും നൽകിയിട്ടില്ല.
എന്തായാലും ഈ രണ്ട് വർഗീയവാദികളും വീണ്ടും ഒന്നിക്കുന്ന കാഴ്ച, അതും പരസ്യമായി ഒന്നിക്കുന്ന കാഴ്ചയാണ് കർണാടകയിലെ തലപ്പാടിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.